ജയ റെസിപ്പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഒന്നാന്തരം നെയ്ച്ചോറാണ്. ഈ നെയ്ച്ചോറിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം, നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടായാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു റിക്വസ്റ്റായി കണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങൾ 2 ഗ്ലാസ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഏകദേശം 4 ആൾക്ക് കഴിക്കാൻ പാകത്തിനാണ്. അതേപോലെ കുറച്ച് കാഷ്യൂ ആൻഡ് കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇത് ആളുകളുടെ അളവനുസരിച്ച് കൂട്ടുക കുറയ്ക്കുക ചെയ്യാം. 2 മീഡിയം സൈസ് സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട് നീളന്. ഒരു ചെറുനാരങ്ങ, ചെറിയൊരു ക്യാരറ്റ് എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 6 കരയാമ്പു, 6 ഏലക്കായ, അതേപോലെ ഒരു കമ്മൽ, അതേപോലെ ഒരു 4-5 കഷ്ണം കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. അതുകൂടാതെ പ്യുവർ ഗീ. ഈ കറുകപ്പട്ട ഈ വക സ്പൈസസ് ഏകദേശം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ കൂടിയാലൊന്നും കുഴപ്പമില്ല. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത്രയാണ് ഇതിനു വേണ്ട സാധനങ്ങൾ. നമുക്ക് ആദ്യം തന്നെ സബോള ഒന്ന് വറുത്തെടുക്കണം. അതിന് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചേണ സബോളയിലെ 3-ൽ 2 ഭാഗം ഇട്ട് കൊടുക്കാം. ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. നമ്മുടെ സബോള നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് കാഷ്യൂ കിസ്മിസ് ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് പാനിലേക്ക് 1 സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാഷ്യൂ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ കാഷ്യൂ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അതേപോലെ കിസ്മിസും കൂടി ഒന്ന് വറുത്തെടുക്കാം. കിസ്മിസ് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. ലോ ഫ്ലെയിമിൽ ചെയ്യണം. ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ എടുത്ത് മാറ്റാം. അടുത്തായിട്ട് ഗീ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 സ്പൂൺ നെയ്യ് ആഡ് ചെയ്യണം. അപ്പോൾ മുന്നേ നമ്മൾ കാഷ്യൂ ആൻഡ് കിസ്മിസ് ഒക്കെ വറുത്തെടുത്ത അതേ ആ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 2.5 സ്പൂൺ ഗീ ചേർത്താൽ മതിയാവും. ഗീ ഒക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ സ്പൈസസ് ആഡ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതിനോട്ട് അരിഞ്ഞു വെച്ച സബോള ആഡ് ചെയ്യാം. അതേപോലെ ക്യാരറ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് ഓപ്ഷനിലാണ്. നല്ലൊരു കളർ കിട്ടാനും നല്ലൊരു ഫ്ലേവർ കിട്ടാനും കൂടി ആഡ് ചെയ്തതാണ്. അധികം കുക്കാവേണ്ട കാര്യമില്ല. ഒരു 1-2 മിനിറ്റ് ഇതേപോലെ കുക്ക് ചെയ്താൽ മതി. നമ്മുടെ കറക്റ്റ് പാകമായുണ്ട്. നമുക്കിതിലോട്ട് റൈസ് ആഡ് ചെയ്യാം. ഈ ബസ്മതി റൈസ് ഞാൻ ഏകദേശം ഒരു 20 മിനിറ്റോളം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം നമുക്ക് വറുത്തെടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചാണ് ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം. ചെറുനാരങ്ങ മെയിനായിട്ട് ആഡ് ചെയ്യുന്നത് റൈസ് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഏകദേശം ഒരു 3-4 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം മീഡിയം ഫ്ലെയിമിൽ. നമ്മുടെ ഗീ റൈസ് ഏകദേശം 4 മിനിറ്റോളം ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. ഞാനിവിടെ 2 ഗ്ലാസ്സാണ് റൈസ് എടുത്തത്. അപ്പം നമുക്ക് 1 ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് എന്ന അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ആഡ് ചെയ്യുന്നത്.
മാക്സിമം ചൂടുവെള്ളം തന്നെ ആഡ് ചെയ്യാൻ നോക്കാം. നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഒരു പൊടി മുന്തി നിൽക്കണം, നോക്കി ആഡ് ചെയ്യാം. അതേപോലെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കണേ. ഏകദേശം ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലാണ് വേവിക്കേണ്ടത്. ഈ ബസ്മതി റൈസ് തന്നെ പല അരികൾക്ക് പലതരം വേവാണ്, അതുകൊണ്ട് ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയേക്കാം. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ എയർ ഹോൾ വല്ലതുണ്ടെങ്കിൽ അത് അടച്ചോളോ. ഞാൻ ചെറിയൊരു ക്യാരക്ടേഷൻ വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. നമ്മുടെ ഗീ റൈസ് ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഗീ റൈസ് ഇവിടെ വെന്ത് കഴിഞ്ഞു. ഒട്ടും തന്നെ കുഴഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് പാകമാണ്. നമുക്കിതിലോട്ട് വറുത്ത് വെച്ചാണ് സബോളയും കാഷ്യൂം കിസ്മിസൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഒരു 10 മിനിറ്റ് കൂടി ഇങ്ങനെ ഒന്ന് മൂടി വെക്കാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പം ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ജയ റെസിപ്പിയുടെ നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.